ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും പള്ളിയൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടാവും അല്ലേ? കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്തായാലും നമ്മൾ പള്ളിയിൽ പോയിട്ടാണ് പഠിക്കുക, പാട്ട് പഠിക്കുമായിരുന്നു, കഥകൾ കേൾക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ? അങ്ങനെ ആ കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ മിസ് ചെയ്യും. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സായി അല്ലേ? ഇത് നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റും തോന്നുന്നുണ്ടാവില്ല പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? എന്നാലും എങ്ങനെയെങ്കിലും കേൾക്കണ്ടേ എന്ന് വിചാരിച്ച് കേൾക്കുമായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ സന്തോഷമൊക്കെ തിരികെ തരണേ, ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ സഹായിക്കണേ എന്നൊക്കെ നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം എന്തായാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ റെഡിയല്ലേ അങ്ങനെ പ്രാർത്ഥിക്കാൻ? അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. സമയം കിട്ടുമ്പോഴൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കിടക്കാം. നമുക്ക് തീരെ സമയമില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുക? പാഠത്തിലേക്ക് കിടക്കാം. പാഠം പഠിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു കാര്യം ചെയ്യണം. എന്താണത്? നിങ്ങളൊന്ന് പറഞ്ഞേ, എന്താ നമ്മൾ ചെയ്യേണ്ടത്? പ്രാർത്ഥിക്കണം അല്ലേ? നമുക്ക് പ്രാർത്ഥിച്ചാലോ? 2 മിനിറ്റ് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് വേണ്ടി എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്താ ചെയ്യാറ്? കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിൽക്കുക. എല്ലാവരും റെഡിയാണല്ലോ? ഓക്കെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഈ ദിവസം ഈ സമയം ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് നന്ദി. ദൈവമേ, ഞങ്ങൾ പഠിക്കാൻ പോകുന്ന പാഠത്തെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന നാഥ, ഞങ്ങൾക്ക് നന്നായി പാഠങ്ങളെ മനസ്സിലാക്കുവാനും കർത്താവ് അനുഗ്രഹിക്കുവാനുള്ള ബുദ്ധി, ശക്തി, ജ്ഞാനവും നൽകി അടിയങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. ആമേൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും സത്യസന്ധമായിട്ട് പ്രാർത്ഥിച്ചല്ലോ ദൈവത്തോട് അല്ലേ? ഇനി നമുക്ക് നമ്മുടെ പാഠത്തേക്ക് കടന്നാലോ? കഴിഞ്ഞ ആഴ്ച നമ്മൾ എന്താ പഠിച്ചത്? സമാഗമന കൂടാരത്തെക്കുറിച്ച് പഠിച്ചു അല്ലേ? ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം മോശെ ജനങ്ങളുണ്ടാക്കിയ ഒരു വിശുദ്ധ മന്ദിരം, ദൈവത്തിന് താമസിക്കാൻ വേണ്ടി അല്ലെ വസിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വിശുദ്ധ മന്ദിരമാണ് സമാഗമന കൂടാരം. അവിടെ വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു സാധനം കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദൈവം പറഞ്ഞു. എന്താണത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ട് പേജ് നമ്പർ 49 എടുക്കുക. 49, പേജ് നമ്പർ 49 എടുക്കുക. അത് നിങ്ങൾ പേജ് നമ്പർ 49 എടുക്കുമ്പോൾ അതിലൊരു ചിത്രം നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? എന്താണത്? എന്താ നമ്മുടെ പാഠത്തിൻ്റെ പേരെന്താണ്? എന്താണ്? നിയമപെട്ടകം അല്ലേ? ഈ നിയമപെട്ടകത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആ നിയമപെട്ടകത്തിൻ്റെ മാതൃകയാണ് നിങ്ങൾ താഴെ കാണുന്നത്. എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഇനി എന്താണ് ഈ നിയമപെട്ടകം, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, എല്ലാവരും റെഡിയാണോ? ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറപ്പാടിൻ്റെ പുസ്തകം 25-ാം അധ്യായം 10-ാം വാക്യം മുതൽ 22-ാം വാക്യം വരെ നിങ്ങളൊന്ന് വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ അത് വായിക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ നിയമപെട്ടകം എന്ന് പറയുന്നത് ദൈവത്തിനെ വസിക്കാൻ വേണ്ടിയിട്ട് ദൈവം മോശയോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. അത് വെറുതെ ഉണ്ടാക്കിയാൽ പോരാ, എങ്ങനെ ഉണ്ടാക്കണം, എന്തുകൊണ്ട് ഉണ്ടാക്കണം എന്നൊക്കെ ചില വ്യക്തമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കാൻ പറഞ്ഞത്. പെട്ടകം ഉണ്ടാക്കിയതിന് ശേഷം ഗദിരമരത്ത് കൊണ്ട് പെട്ടകം ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഉൾഭാഗവും പുറം ഭാഗവും തങ്കം പൂശാൻ വേണ്ടിയിട്ട് ദൈവം പറഞ്ഞു. അതിനുശേഷം 4 പൊൻവളയങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ 4 കാലുകളിലും സ്ഥാപിച്ച് അതിൽ 2 ദണ്ടുകൾ കടത്തിവിടാൻ പറഞ്ഞു. ഈ ദണ്ടും പൊന്നുകൊണ്ടുണ്ടാക്കിയതാണ്. അതിനുശേഷം അതിൻ്റെ മേലെ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് താഴെ ഭാഗമാണ്. എന്ത്? പെട്ടകമാണ്. ഇനി അതിനൊരു മൂടി വേണം. ആ മൂടി എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഈ മൂടി എന്ന് പറയുന്ന ഭാഗത്തിന് നമ്മൾ എന്ത് പേരാണ് പറയുന്നതെന്ന് എന്ന് വെച്ചാൽ കൃപാസനം എന്നാണ് നമ്മൾ ഈ മേൽഭാഗത്തിന് പറയുന്ന പേര്. ഈ കൃപാസനം പൊന്നുകൊണ്ടാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദൈവം പറഞ്ഞത്. ഈ കൃപാസനത്തിൻ്റെയും പെട്ടകത്തിൻ്റെയും അളവ് തുല്യമായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യണം എന്നറിയോ? കൃപാസനത്തിൻ്റെ മേലെ 2 കെരൂബുകളെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. പൊന്നുകൊണ്ട് 2 കെരൂബുകളെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. ഈ കെരൂബ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കറിയാമോ? സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് ചുറ്റും പറന്നുകൊണ്ടിരിക്കുന്ന മാലാഖമാരുണ്ട്. അവരെയാണ് എന്ത് പറയുന്നത്? കെരൂബുകൾ എന്ന് പറയുന്നത്. ഈ കെരൂബുകളെ പൊന്നുകൊണ്ടുണ്ടാക്കിയിട്ട് കൃപാസനത്തിൻ്റെ മേലെ ഇങ്ങനെ പരസ്പരം അഭിമുഖമായിട്ട്
എന്ത് ചെയ്യാൻ പറഞ്ഞു? ആ, വെക്കാൻ വേണ്ടി പറഞ്ഞു. ഈ രണ്ട് കെരൂബുകളും ഇങ്ങനെ നിൽക്കുന്നതിന് നടുക്ക് കുറച്ച് സ്ഥലമുണ്ടല്ലോ. ആ സ്ഥലത്തിന് നമ്മൾ എന്താ പറയുന്നറിയോ? ഉടമ്പടി പെട്ടകം. അവിടെയാണ് ദൈവം വസിക്കുന്നത്. അവിടെ ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഉടമ്പടി പെട്ടകത്തിൽ ഉണ്ടാവും, ഞാൻ അവിടെയാണ് വസിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ മോശയോട് നിന്നെ കാണും, നിന്നോട് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് അറിയിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ നിന്ന് നിന്നെ അറിയിക്കുകയും നിന്നെ കാണുകയും ചെയ്യുമെന്ന് മോശയോട് ദൈവം അരുളി ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം, ഇഷ്ടപ്രകാരം ഇത്തരത്തിലുള്ളൊരു നിയമപെട്ടകം അവർ ഉണ്ടാക്കി. ദൈവം എവിടെയാണ് വസിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. എവിടെയാണ്? കൃപാസനത്തിൽ അല്ലേ. ഈ താഴെ പെട്ടകത്തിൽ എന്താണ്? അതെന്തിനാണ് ഉണ്ടാക്കിയത് അല്ലേ? അതിനുള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നറിയോ? 3 കാര്യങ്ങളുണ്ട്. ഒരു പാത്രം മന്ന, പിന്നെ അഹരോൻ്റെ തകർത്ത വടി, പിന്നെ 10 കൽപ്പനകൾ. 10 കൽപ്പനകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. ചെറിയ പ്രായത്തിൽ മുതലേ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ 10 കൽപ്പനകളെ കുറിച്ചുള്ളത്. ഇങ്ങനെ 3 കാര്യങ്ങളും എന്ത് ചെയ്തു? പെട്ടകത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദൈവത്തിന് വസിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നിയമപെട്ടകം ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം കൂടെ വേദഭാഗം നിങ്ങൾക്ക് വായിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ. ഇനി വേറൊരു പ്രത്യേകത ഈ നിയമപെട്ടകത്തിനുണ്ട്. എന്താണെന്നറിയാമോ? ഈ ഇസ്രായേലിലെ ജനങ്ങളുടെ എല്ലാവരുടെയും പാപം പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാപത്തെ ദൈവം ക്ഷമിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ആചാരമുണ്ട്. അതെന്താണെന്നറിയാമോ? അവിടുത്തെ ഒരു മഹാപുരോഹിതന് വർഷത്തിൽ ഒരു ദിവസം, ആ മഹാപാപ പരിഹാര ദിവസം എന്ന് പറയുന്ന ആ ദിവസം, പിന്നെ നിയമപെട്ടകത്തിന് മുമ്പിൽ പോയി, കൃപാസനത്തിന് മുമ്പിൽ പോയിട്ട് അവിടെയുള്ള എല്ലാ ജനങ്ങളുടെയും ആ വർഷം അവർ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും അവിടെ നിന്ന് ഏറ്റുപറഞ്ഞിട്ട് അവിടെ പ്രായശ്ചിത്ത രക്തം തെളിക്കും. അതിനുശേഷം അപ്പോൾ ഈ ചടങ്ങുകൾ ചെയ്യുമ്പോൾ, ഈ പ്രായശ്ചിത്ത രക്തം തെളിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ഈ മക്കളുടെ പാപങ്ങളെ ക്ഷമിക്കും. ഓക്കെ. ഇത് മാത്രമല്ല ചെയ്യുക, പിന്നെന്താണ്? അവരവിടെ ധൂപം പുകയ്ക്കുകയും ഒരു പാത്രം മന്ന കൊണ്ടുപോയി വെക്കുകയും ചെയ്യും. ഈ മന്ന കൊണ്ടുപോയി വെക്കുന്നതും ധൂപം കത്തിക്കുന്നതും എന്തിനാണെന്നറിയാമോ? ദൈവത്തോടുള്ള നന്ദിയും കടപ്പാടും എല്ലാം കൂടെ ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ നന്ദി സൂചകമായിട്ടാണ് ഇതവർ ചെയ്യുന്നത്. ഇസ്രായേൽ മക്കൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് മന്ന കൊടുത്ത കഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അതൊക്കെ ഓർത്തിട്ടാണ് ഈ കൃപാസനത്തിന് മുമ്പിൽ മന്ന കൊണ്ടുപോയി വെക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആചാരങ്ങളും കൂടെ അവർ ചെയ്തിരുന്നു. നന്ദി സൂചകമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇനി അടുത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നിയമപെട്ടകത്തെ തൊടാൻ ആർക്കും സാധിച്ചിരുന്നില്ല. മനുഷ്യർക്കാർക്കും നിയമപെട്ടകത്തെ സ്പർശിക്കാനോ തൊടാനോ സാധിച്ചിരുന്നില്ല. അങ്ങനെ തൊട്ടാൽ എന്താ സംഭവിക്കാമെന്നറിയോ? തൊട്ട മാത്രയിൽ തന്നെ അവിടെ മരിച്ചു വീഴും. കാരണം നിയമപെട്ടകം വളരെ അതിവിശുദ്ധമാണ്. ദൈവത്തിൻ്റെ വാസസ്ഥലമാണല്ലേ. അപ്പം അത് അതിവിശുദ്ധമായ സ്ഥലമാണ്. അതിനെ സ്പർശിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മരിച്ചു വീഴും. പിന്നെ എങ്ങനെയാണ് അതിനെ നിയമപെട്ടകത്തെ മറ്റു സ്ഥലങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുക എന്നൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ അല്ലേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, രണ്ട് ദണ്ടുകൾ അതിൽ സ്ഥാപിച്ചതായിട്ട് പറഞ്ഞല്ലോ. നിങ്ങൾ ആ ചിത്രത്തിൽ നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ എല്ലാവരും. 2 ദണ്ടുകൾ കാണുന്നില്ലേ? പണ്ടത്തെ മഞ്ചലും പല്ലക്കൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാവും ഇത് കണ്ടപ്പോൾ അല്ലേ. അതെങ്ങനെയാണ്? കോഹാത്യ പുരോഹിതന്മാരാണ് ഈ നിയമപെട്ടകത്തെ വഹിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആൾക്കാർ. ഇവരെന്ത് ചെയ്യുന്നറിയോ? ഈ ദണ്ടിനെ തൻ്റെ ചുമലിൽ വെച്ചുകൊണ്ട് 4 പേര് 4 വശത്തു നിന്ന് തങ്ങളുടെ ചുമലിൽ വെച്ചുകൊണ്ട് അത് ചുമന്നുകൊണ്ടാണ് അതിന് പോവുക, നിയമപെട്ടകത്തിന് എടുത്തുകൊണ്ട് പോകുന്നത്. മറ്റു വാഹനങ്ങളിലോ മറ്റ് സംവിധാനങ്ങളിലൊന്നും അതിനെ കൊണ്ടുപോകാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ചെയ്യാനോ സാധിക്കില്ല. ഈ കൊഹാത്യ പുരോഹിതന്മാർക്ക് തന്നെ ആ ദണ്ടിൽ മാത്രമേ പിടിക്കാൻ സാധിക്കുകയുള്ളൂ. മറിച്ച് ആ നിയമപെട്ടകത്തിൽ തൊടാൻ സാധിക്കില്ല. തൊട്ടിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്ന ഞാൻ പറഞ്ഞ മരിച്ചു പോകില്ലേ. കാരണം എന്താണ്? അത് അതിവിശുദ്ധ സ്ഥലമാണ്, ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. അതുകൊണ്ട് അവിടെ തൊടാനായിട്ട് സാധിക്കില്ല. അത് ദൈവത്തിൻ്റെ കൽപ്പനയാണ്, തൊടാൻ പാടില്ല എന്നുള്ളത്. ഓക്കെ. അപ്പോൾ ഈ നിയമപെട്ടകത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.
അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? പുറപ്പാട് പുസ്തകം 25-ാം അധ്യായം 10 മുതൽ 22 വരെയുള്ള വേദഭാഗങ്ങൾ എടുത്തു വെച്ചിട്ട് ഒന്ന് വായിച്ച് നോക്കുക. ഓക്കെ, റെഡി ആണല്ലോ? ആ, ഇനി നമുക്കിന്നത്തെ മനപ്പാഠവാക്യം എന്താണെന്ന് നോക്കിയാലോ? മനപ്പാഠവാക്യം നോക്കാം. എന്താണ്? യെശയ്യാവ് 45:2. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് കളയുകയും ചെയ്യും. അതാണ് നമ്മളുടെ ഇന്നത്തെ മനപ്പാഠവാക്യം. എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേക്കും ഈ മനപ്പാഠവാക്യം പഠിച്ചിരിക്കണം. ഓക്കെ, എല്ലാവരും റെഡിയല്ലേ? നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുന്ന കുട്ടികളാണെന്ന് എനിക്കറിയാം കേട്ടോ. നിങ്ങളെന്തായാലും ചെയ്യും എന്ന് എനിക്കറിയാം. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ? നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ബാക്കിൽ തന്നിട്ടുള്ള 3 വർക്ക് തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ക്വസ്റ്റ്യൻ ആൻസറാണ്. അതിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനുള്ള വേദഭാഗങ്ങളും തന്നിട്ടുണ്ട്. ആ വേദഭാഗങ്ങൾ വായിച്ചിട്ട് നിങ്ങൾ ആൻസർ കണ്ടുപിടിച്ചിട്ട് തന്നിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ഉത്തരത്തിനെ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ശരിയോ തെറ്റോ എന്ന് എഴുതുക. 5 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ആ 5 ചോദ്യങ്ങളും വായിച്ചിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കുക. ശരിയായവയെ ശരിയെന്നും തെറ്റായവയെ തെറ്റ് എന്നും രേഖപ്പെടുത്തുക. മൂന്നാമത്തേത് ഒരു നിയമപ്പെട്ടകത്തിൻ്റെ മാതൃക വരച്ച് അതിന് നിറം കൊടുക്കാനാണ്. നിയമപ്പെട്ടകത്തിൻ്റെ മാതൃക വരച്ചിട്ട് അതിന് നിറം കൊടുക്കുക. എന്താണ് അതിൻ്റെ നിറം എന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്തുകൊണ്ടാണ് നിയമപ്പെട്ടകം ഉണ്ടാക്കിയിട്ടുള്ളത്? പൊന്നുകൊണ്ടും തങ്കം കൊണ്ടും. ഈ പൊന്നിൻ്റെയും തങ്കത്തിൻ്റെ നിറം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അത് കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള നല്ല സ്യൂട്ടബിളായ നല്ല നിറവും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് എല്ലാ വർക്കുകളും ചെയ്ത് എല്ലാ കൂട്ടുകാരും അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും കാവലും നമ്മളോട് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.